നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ വൈറലായി ഇങ്ങനെ ഓടുന്നുണ്ട്. അതിപ്പോഴും ഓടുന്നുണ്ട്. ഒരു നിക്കാഹിനോ മറ്റോ എന്തോ ആണെന്ന് തോന്നുന്നു. ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഉസ്താദ് ഇങ്ങനെ തുപ്പി ഓതി പിന്നെ തിരിച്ചിട്ട് ഇതൊക്കെ വിളമ്പുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള വാദ പ്രതിവാദത്തിന് കാരണമായിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി അഭിപ്രായങ്ങളും പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഇങ്ങനെ വാരി വിതറുന്നുണ്ട്. അതിലേറ്റവും വിരോധാഭാസമായിട്ടുള്ള ഒരു കമൻറ്റുണ്ട്. ആ കമൻറ്റാണ് ഞങ്ങൾ കാണിക്കുന്നത്. മങ്കട അബ്ദുൽ ബഷീർ ഹുദവി എന്ന ആളിട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്. ഇദ്ദേഹം മുസ്ലിം ലീഗിൻ്റെയാണോ അതോ ഇനി ഈ മത പുരോഹിത കൂട്ടത്തിൽപ്പെടുന്നതാണോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും മങ്കട അബ്ദുൽ ബഷീർ ഹുദവി എന്നാണ് ആ ഐ ഡിയുടെ നാമം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്നാണ്. ന്യായമായിട്ടുള്ള ചോദ്യമാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ. അടുത്ത വരിയാണ് അതിലും വലിയ തമാശ. ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്. ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്. പോയിൻ്റ്. ഇനി ആദ്യത്തെ വാചകം ഒന്നുകൂടെ വായിച്ചേ. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്ന് ചോദിച്ചാൽ, അടുത്ത വരിയിൽ ചോദിച്ചിരിക്കുന്നു, ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്, അപ്പോൾ മതം കലർത്തിയത് ആരാണ്? കഴിക്കുന്ന ഭക്ഷണത്തിൽ ആരാണ് മതം കലർത്തിയത്? ഇനി അതിൽ ചിലപ്പോൾ ഉസ്താദ് തുപ്പിയെന്നോ ഊതിയെന്നോ ഒക്കെ വരാം. ഏതിൽ? ഭക്ഷണത്തിൽ. അതിൽ ചിലപ്പോൾ ഉസ്താദ് തുപ്പിയെന്നോ ഊതിയെന്നോ ഒക്കെ വരാം. ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഒരു കാര്യം ചെയ്യാമോ ചെങ്ങാതി? ഇവിടെ നിന്ന് തിരുവനന്തപുരത്തു നിന്ന് അങ്ങ് കാസർഗോഡ് വരെ റോഡിൽ പോയാൽ നമുക്ക് നൂറുകണക്കിന് ഹലാൽ ബോർഡുകൾ വെച്ച ഭക്ഷണശാലകൾ കാണാം. അതിൻ്റെ താഴെയായിട്ട് ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി എന്നുകൂടെ അങ്ങ് വെച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് എളുപ്പമായേനെ. എന്തായാലും ഉള്ള കാര്യം ഉള്ളതുപോലെ എന്തായാലും ഈ ചെങ്ങായി പറഞ്ഞിട്ടുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്ന് ചോദിച്ചതിൻ്റെ കൂടെ ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ് എന്ന് തെളിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മതം കലർത്തിയത് മറ്റാരുമല്ല, സ്വയം തന്നെയാണ് എന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒപ്പം തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ എന്നും ചോദിച്ചിട്ടുണ്ട്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇതൊരു സിനിമയിൽ ഭരത്ഗോപിയുടെ മകൻ മുരളീഗോപി ചോദിച്ചു കണക്ക്, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്ന് പറഞ്ഞ പോലെയായിപ്പോയി, ഈ മഹാനെ നമുക്കൊട്ടും പിടി കിട്ടുന്നില്ല. എന്തായാലും ആ ഒരു വീഡിയോ വലിയ രീതിയിൽ സമൂഹത്തിൽ സംസാര വിഷയമായിട്ടുണ്ട്. ഹലാൽ ഭക്ഷണങ്ങളെല്ലാം ഇങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊരു ധാരണ ഒരു വിഭാഗത്തിനുണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇത് പോസിറ്റീവാകുമോ നെഗറ്റീവാകുമോ എന്നൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇങ്ങനെ ചില ദുരാചാരങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആശ്വാസ്യമാണോ എന്നത് സമൂഹം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏത് മതത്തിൻ്റെ കാര്യം പറഞ്ഞാലും ശരി, ഭക്ഷണം വിളമ്പുന്നതിന് മുമ്പ് ആ ഭക്ഷണം എടുത്തിട്ട് അതിലിങ്ങനെ തുപ്പി ഓതിയൊക്കെ കൊടുക്കുന്നത് ആരോഗ്യപരമാണോ എന്ന് അത് ചെയ്യുന്നവർ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എന്തിനും ഏതിനും മറ്റുള്ളവരെയൊക്കെ വിമർശിച്ച് നടക്കുമ്പോൾ തിരിച്ചും ഇതേപോലെ ചില പണികളും എട്ടിൻ്റെ പണികളും ഒക്കെ കിട്ടും എന്ന് ഇത്തരക്കാരും ഒക്കെ ഓർത്താൽ നന്ന് എന്നേ തൽക്കാലം ഈ വിഷയത്തെപ്പറ്റി പറയുന്നുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.